ഉഴകൾക്കും കടലിനുമപ്പുറം കുടിയേറി പാർക്കുന്ന സമൂഹങ്ങളുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രമുണ്ട് കൊച്ചിക്ക്. പറങ്കികളും അറബികളും ബ്രിട്ടീഷുകാരുമെല്ലാം വ്യാപാരത്തിനായി കൊച്ചിയിൽ വന്നുപോയി. അങ്ങനെ കൊച്ചി ഒരു വാണിജ്യ കേന്ദ്രമായി മാറി. വന്നുപോയവരുടെ എല്ലാം സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകൾ ഇപ്പോഴുമുണ്ട് കൊച്ചിയിൽ. അവയുടെ എല്ലാം ചേരുവയാണ് ബോണി തോമസ് എഴുതിയ കൊച്ചിക്കാർ എന്ന പുസ്തകം. തുറമുഖ സാന്നിധ്യം നൽകിയ ലോകപരിചയമാണ് കൊച്ചിയുടെ പൈതൃക സംസ്കാരത്തിന് സവിശേഷത കൂട്ടിയത്. അവയെല്ലാം കൊച്ചിക്കാർ എന്ന പുസ്തകത്തിൽ മനോഹരമായി വിവരിക്കുന്നു എഴുത്തുകാരൻ. കൊച്ചിയിൽ അലഞ്ഞു നടന്ന് ഓരോരോ വഴികളും മരങ്ങളും കല്ലുകളും വീടുകളും ഒക്കെ വരച്ചെടുക്കുന്നതിനിടയിലാണ് എനിക്ക് ബോധ്യപ്പെട്ടത്, എൻ്റെ മുമ്പിൽ കൂടി കടന്നു പോകുന്ന ആളുകൾ അവർ പല ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്, പലതരം ജീവിത സംസ്കാരമുള്ള ആളുകളാണ്. മട്ടാഞ്ചേരിയിലും ഫോർട്ട് കൊച്ചിയിലും താമസിക്കുന്ന 30-ലേറെ സമൂഹങ്ങൾ, അവരുടെ വ്യത്യസ്തമായ ജീവിതവും സാംസ്കാരികതയും വൈവിധ്യമാർന്ന രീതിയിൽ വിവരിക്കുന്ന 33 ലേഖനങ്ങളുണ്ട് കൊച്ചിക്കാർ എന്ന പുസ്തകത്തിൽ. മലയാളത്തിന് പുറമെ 16 വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന സമൂഹം, 4.5 ചതുരശ്ര കിലോമീറ്ററിനകത്ത് സന്തോഷത്തോടെയും സാഹോദര്യത്തോടെയും ജീവിക്കുന്ന ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും ജനത ലോകത്തിനാകെ മാതൃകയാണ്. അത് വായനക്കാരിലേക്ക് പകരുകയാണ് കൊച്ചിക്കാരിലൂടെ. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.